encapsulation. Binding code and data together into a single unit are known as encapsulation. അതായത് നമ്മൾ ഡാറ്റേനെയും കോഡിനെയും ബൈൻഡ് ചെയ്തിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഒറ്റ സിംഗിൾ യൂണിറ്റ് ആക്കി വെക്കണേ എന്ത് പറയാം, എൻകാപ്സുലേഷൻ എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഒരു അഡീഷൻ അല്ലെങ്കിൽ അഡീഷൻ പ്രോഗ്രാം ചെയ്യാൻ പോകുന്നത്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം അഡീഷൻ ഇപ്പോൾ സീലാണെങ്കിൽ സീല്, ജാവയിലാണെങ്കിൽ ജാവയിൽ, അഡീഷന് വേണ്ട എന്ത് ചെയ്യും, നമ്മൾ കോഡ് എഴുതും അല്ലേ. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ റൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇപ്പം അഡീഷനാണ്, അപ്പോൾ രണ്ട് നമ്പർ ആഡ് ചെയ്യാൻ ചോദിച്ചോ, ഇപ്പോൾ എൻ്റർ ഫസ്റ്റ് നമ്പർ, ഇപ്പം നമ്മൾ കമ്പയർ ചെയ്ത് റൺ ചെയ്യുമ്പോൾ എൻ്റർ ഫസ്റ്റ് നമ്പർ, നമ്മൾ എന്ത് ചെയ്യും, അഞ്ച് ചെയ്തു. രണ്ടാമത് എൻ്റർ ദി സെക്കൻഡ് നമ്പർ, രണ്ട് ചെയ്തു. അപ്പം എന്നിട്ട് എന്ത് ചെയ്യും, സം ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടും, ഏഴ് കിട്ടും. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് എന്ത് ചെയ്യും, ഇപ്പം അഡീഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രോഗ്രാം ഉണ്ട് വെച്ചോ, ഇതാണെന്ത് നമ്മുടെ കോഡ്, ഇതാണെന്ത് നമ്മൾ എൻ്റർ ചെയ്യുന്ന ഡാറ്റ. അപ്പോൾ ഈ കോഡിനെയും ഡാറ്റനെയും കൂടെ എന്ത് ചെയ്യും, കമ്പൈൻ ചെയ്യും. എന്നിട്ടായിരിക്കും എന്ത് നമുക്കൊരു റിസൾട്ട് കിട്ടുക. അപ്പോൾ ഈ കോഡിനെയും ഡാറ്റേനെയും ഇങ്ങനെ റാപ്പ് ചെയ്യുക അല്ലെങ്കിൽ ബൈൻഡ് ചെയ്യുക, ഇതിനാണ് എന്ത് പറയുക, എൻകാപ്സുലേഷൻ എന്ന് പറയാം. എന്താണ് നമ്മൾ ടൈപ്പ് ചെയ്ത കോഡിനെയും അതുപോലെ തന്നെ നമ്മൾ എൻ്റർ ചെയ്യുന്ന ഡാറ്റ ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് നമ്പർ ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എൻ്റർ ദി ഫസ്റ്റ് നമ്പർ പറഞ്ഞാൽ അഞ്ച് അടിക്കും, രണ്ടാമത് എൻ്റർ ദി സെക്കൻഡ് നമ്പർ പറഞ്ഞത് രണ്ട് അടിക്കും. അപ്പോൾ ഈ കോഡിനെയും ഈ ഡാറ്റേനെയും നമ്മൾ ബൈൻഡ് ചെയ്യും. ആ ബൈൻഡ് ചെയ്യണമെന്ന് വേറെ പറയുന്നത് റാപ്പ് ചെയ്യുക എന്ന് പറയാം. അപ്പോൾ ഈ കോഡിനെയും ഡാറ്റേനെയും ബൈൻഡ് ചെയ്തിട്ട് സിംഗിൾ യൂണിറ്റ് ആക്കി മാറ്റും. അപ്പോൾ ഔട്ട്പുട്ട് കിട്ടുമ്പോൾ ലാസ്റ്റ് ഒരൊറ്റ ഔട്ട് ആയിട്ട് കിട്ടുക. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യും, ഒരു സിംഗിൾ യൂണിറ്റ് ആക്കി മാറ്റും. അതിനാണ് എന്ത് പറയുക, എൻകാപ്സുലേഷൻ എന്ന് പറയാം. അപ്പോൾ റിയൽ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പനിയൊക്കെ വരുമ്പോൾ നമുക്ക് ക്യാപ്സ്യൂൾസ് കിട്ടും, ഒരു സാധാ ഇപ്പം പാരസെറ്റമോൾ അല്ലാതെ ക്യാപ്സ്യൂളായി കിട്ടും, ഏതാണ് ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള. അപ്പോൾ ഈ ക്യാപ്സ്യൂളിൽ എന്ത് ചെയ്യും, കുറേ എന്ത് ചെയ്യും, മെഡിസിൻസ് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ മെഡിസിൻസ് കമ്പൈൻ ചെയ്ത് വെച്ചാണ് എന്ത് ഒരു ക്യാപ്സ്യൂൾ. അതാണ് ഇതിൻ്റെ റിയൽ ടൈം എക്സാമ്പിൾ. ഇനി നമ്മൾ പ്രോഗ്രാമിക്കിൽ വരുമ്പം എ ജാവ ക്ലാസ് ഇസ് ദി എക്സാമ്പിൾ ഓഫ് എൻകാപ്സുലേഷൻ. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്ലാസ് അഡീഷൻ എന്ന് കൊടുത്ത്, ഇതിപ്പോൾ ഒരു ജാവയിലൊരു ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, നമ്മൾ എൻ്റർ ദി ഫസ്റ്റ് നമ്പർ പറയുമ്പോൾ നമ്മൾ ഇത് ചെയ്യും, നമ്മൾ കൺസോൾ വഴി അഞ്ച് അടിച്ചെടുക്കും, എൻ്റർ ദി സെക്കൻഡ് നമ്പർ രണ്ട് അടിച്ചെടുക്കും. ഇപ്പോൾ ഈ ഒരു ക്ലാസ്, അതായത് ഇവിടുത്തെ നമ്മളെ കോഡിനെയും ഈ ഡാറ്റേനെയും കൂടെ കമ്പൈൻ ചെയ്ത് ഒരു സിംഗിൾ യൂണിറ്റ് ആക്കി മാറ്റുമല്ലോ, അതിനാണ് എന്ത് പറയുക, എൻകാപ്സുലേഷൻ എന്ന് പറയുക. അപ്പം സീലാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാമുകളുടെ അഡീഷൻ്റെ ഒരു പ്രോഗ്രാം എഴുതി നമ്മൾ ഡാറ്റ എൻ്റർ ചെയ്ത് കൊടുത്ത്, അപ്പോൾ ആ കോഡ് അവിടെ ഉണ്ട്, ഡാറ്റ അവിടെ ഉണ്ട്, കോഡിനെയും ഡാറ്റയും കൂടെ കമ്പൈൻ ചെയ്യുമല്ലോ. കമ്പൈൻ ചെയ്തിട്ടാണല്ലോ ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഒരു ആഡ് ചെയ്തതിന് ശേഷം നമ്പർ കിട്ടുക. അപ്പോൾ ആ ഡാറ്റേനെയും കോഡിനെയും കമ്പൈൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണെന്ന് പറയുക എൻകാപ്സുലേഷൻ എന്ന് പറയാം. ഇപ്പം റിയൽ ടൈം എക്സാമ്പിൾ ക്യാപ്സ്യൂൾ പറയാം, പ്രോഗ്രാമിക്കൽ ജസ്റ്റ് ഏതെങ്കിലും ഒരു ക്ലാസ്, ജാവ ക്ലാസ്, ഇപ്പം സമ്മാണുള്ളൊരു പ്രോഗ്രാം, അല്ലെങ്കിൽ അഡീഷൻ മറ്റേ സബ്സ്ട്രാക്ഷൻ ഉള്ള പ്രോഗ്രാം, അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒരു പ്രോഗ്രാം കൊടുത്താൽ എന്തായി, അത് എൻകാപ്സുലേഷൻ. ഇപ്പോൾ ജാവയിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം എടുത്ത് വെച്ചാൽ എന്തായി, അതൊരു എൻകാപ്സുലേഷന് എക്സാമ്പിൾ ആയി. ഒരു ഇത്ര ഒരു ഡാറ്റയും വേണം, ഒരു കോഡും വേണം. അപ്പം ഡാറ്റനെയും കോഡിനെയും കമ്പൈൻ ചെയ്തിട്ട് സിംഗിൾ യൂണിറ്റ് ആക്കി മാറ്റണമെന്ന് എന്ത് പറയാം, എൻകാപ്സുലേഷൻ എന്ന് പറയാം.